രാജ്യത്ത് തുടർന്നു കൊണ്ടിരിക്കുന്ന ലോക്ക്ഡൌൺ സാമ്പത്തിക സ്ഥിതിയെ ആകെ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേർക്കാണ് ലോക്ക്ഡൌണിനെ തുടർന്ന് ജോലി നഷ്ടമായത്. ചില സംസ്ഥാനങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആത്മഹത്യാ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ദിവസവേതനക്കാർക്കാണ് ലോക്ക്ഡൌൺ ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കിയത്. ഓരോ ദിവസത്തെ ശമ്പളത്തിൽ ജീവിതം കഴിച്ചുകൂട്ടുന്നവർക്ക് ലോക്ക്ഡൌൺ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അരിയും മറ്റ് ധാന്യങ്ങളും സർക്കാർ നൽകുന്നുണ്ടെങ്കിലും മറ്റു ചില ആവശ്യങ്ങൾ പണം ആവശ്യമായതുകൊണ്ട് പലരും ബുദ്ധിമുട്ടുകയാണ്. ലോക്ക്ഡൌൺ കാരണം ഒരു കുടുംബത്തിന് സംഭവിച്ച ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോക്ക്ഡൌണിൽ ജോലി നഷ്ടപ്പെട്ട ഒരു കുടുംബം നിവൃത്തിയില്ലാത്ത സ്വന്തം മക്കളെ പണത്തിന് വിൽപ്പന നടത്തിയ വാർത്തയാണ് ബംഗാളിലെ വെസ്റ്റ് മിഡ്നാപൂരിൽ നിന്നും പുറത്തു വരുന്നത്. ലോക്ക്ഡൌൺ കാരണം ജോലി നഷ്ടപ്പെട്ടതോടെ വെസ്റ്റ് മിഡ്നാപൂരിലെ ഒരു മാതാപിതാക്കൾ 2.5 മാസം മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ തങ്ങളുടെ അകന്ത ബന്ധത്തിലുള്ളവർക്ക് വിൽപ്പന ചെയ്തിരിക്കുന്നു. 3 മാസമായി ജോലി ഇല്ലാത്തതോടെയാണ് കുടുംബം ഇങ്ങനെയൊരു കടുംകൈ ചെയ്തത്. 3000 രൂപയ്ക്കാണ് കുടുംബം 2.5 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ തയ്യാറായത്. ജൂൺ 4 ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിടുന്നത്. സംഭവത്തെ തുടർന്ന് NGO ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇടപെട്ട് കുട്ടിയെ വീണ്ടെടുത്തെന്നും റിപ്പോർട്ടുകളുണ്ട്. കുട്ടിയെ ഇപ്പോൾ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യനില പരിശോധിച്ച ശേഷം കുട്ടിയെ രക്ഷിതാക്കൾക്ക് തിരിച്ചു നൽകിയേക്കും. രാജ്യത്ത് പ്രഖ്യാപിച്ച ലോക്ക്ഡൌണോടെ കുടുംബത്തിന്റെ ആകെയുള്ള വരുമാനം നിലച്ചിരുന്നു. കുഞ്ഞിന് ഒരു നേരത്തെ ആഹാരം നൽകാനുള്ള സ്ഥിതി പോലും ഇല്ലാത്തതിനെ തുടർന്നാണ് വിൽക്കാൻ തീരുമാനിച്ചതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടെ ഇവരുടെ കുടുംബം കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നുവെന്ന് അയൽവാസികൾ പോലീസിനോട് പറഞ്ഞിരുന്നു. കുട്ടികളില്ലാത്ത ഒരു കുടുംബത്തിനാണ് ഇവർ 3000 രൂപയ്ക്ക് കുഞ്ഞിനെ വിറ്റത്. വീണ്ടെടുത്ത കുട്ടി 3-4 ദിവസമായി ആശുപത്രിയിൽ കഴിയുകയാണെന്ന് ജില്ലാ ഡെയിൽ പ്രൊട്ടക്ഷൻ ഓഫീസർ സന്ദീപ് കുമാർ പറഞ്ഞു. കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും കണ്ടാൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ശിശുഭവനത്തിൽ പ്രവേശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുഞ്ഞിനെ രക്ഷിതാക്കൾക്ക് എപ്പോൾ മടക്കി നൽകുമെന്ന കാര്യത്തിൽ തീരുമാനമൊന്നും പുറത്തു വന്നിട്ടില്ല. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം.